നമസ്കാരം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച സ്വർണ്ണക്കടത്ത് പിടികൂടിയിട്ട് ഒരു മാസം ആവുകയാണ്. ദിനംപ്രതി ചിത്രത്തിലേ ഉണ്ടാകാതിരുന്ന പുതിയ മുഖങ്ങളാണ് പിടിയിലാകുന്നത്. വലയിലാകുന്നതൊന്നും ചെറിയ മീനുമല്ല, വമ്പൻ സ്രാവുകൾ തന്നെയാണ്. ഇത് വെറും തുടക്കം മാത്രം. പൂർണ്ണമാകണമെങ്കിൽ മടയിൽ കയറി ചിലരെയൊക്കെ പൊക്കണം. അതിനുള്ള നീക്കം തന്നെയാണ് NIA നടത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ NIA അന്വേഷണം UAE-യിലേക്കാണ് പോകുന്നത്. കേസിലെ നയതന്ത്ര ബന്ധങ്ങൾ ഉൾപ്പെടെ NIA പരിശോധിക്കുന്നുണ്ട്. ഇതിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി തേടിക്കഴിഞ്ഞു. UAE-യിലേക്ക് വിമാന സർവീസുകൾ പുനഃസ്ഥാപിച്ച സാഹചര്യത്തിൽ UAE-യിലേക്ക് നേരിട്ട് പോകാനാണ് NIA ഒരുങ്ങുന്നത്. UAE അറ്റാഷയുമായും കൗൺസൽ ജനറലുമായും ബന്ധപ്പെട്ട് കേസിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഏത് തരത്തിലുള്ള കേസിൽ നയതന്ത്ര സംവിധാനം ദുരുപയോഗം ചെയ്തത് എന്നത് സംബന്ധിച്ച അന്വേഷണത്തിനാണ് NIA UAE-യിലേക്ക് പുറപ്പെടുന്നത്. ഒപ്പം ദുബായ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ഫൈസൽ ഫരീദിനെ മടക്കി കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട നടപടികളും സ്വീകരിക്കും. UAE-യിൽ നയതന്ത്ര ബാഗേജുകൾ കൈകാര്യം ചെയ്യുന്നത് ആരെല്ലാം, ഹവാല പണത്തിന്റെ വിതരണ ശൃംഖലയും ഇടപാടുകളും സംബന്ധിച്ച് NIA പരിശോധിക്കുകയാണ് മറ്റൊരു ദൗത്യം. കൗൺസിലയിലെ ഉദ്യോഗസ്ഥർക്ക് നയതന്ത്ര പരിരക്ഷ ഉള്ളതിനാൽ അവരെ ചോദ്യം ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കൗൺസിലയിലെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നൽകണമെന്നാണ് NIA നൽകിയ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ UAE സർക്കാരിന്റെ അനുമതി തേടും. സ്വപ്ന സുരേഷുമായി ഉന്നത രാഷ്ട്രീയ നേതാവിന് അടുത്ത ബന്ധമുണ്ട്. ഇയാളിലേക്ക് തന്നെയാണ് കേസ് നീളുന്നത്. ഇയാളെ ചോദ്യം ചെയ്യും. പിണറായി സർക്കാരിൽ നിർണായക സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാവാണ് ഇയാൾ. കള്ളക്കടത്തിനെക്കുറിച്ച് ഇയാൾ അറിഞ്ഞിരുന്നുവെന്നും പലതവണ സഹായം ചോദിച്ചിട്ടുണ്ട് എന്നും സ്വപ്ന പറഞ്ഞിരുന്നു. സ്വപ്ന ഇടനിലക്കാരിയായ ഇടപാടുകളെക്കുറിച്ചും ഇയാൾക്ക് അറിയാം. എന്തായാലും ആ വഴിക്കെല്ലാം തന്നെ അന്വേഷണം നീങ്ങുമ്പോഴാണ് NIA സംഘം നേരിട്ട് UAE-യിലേക്ക് കൂടി എത്തുന്നത്. UAE-യുടെ അനുമതി ലഭിക്കുന്നതോടുകൂടി ഏത് തരത്തിലാണ് ചോദ്യം ചെയ്യൽ മുന്നോട്ട് പോവുക എന്നത് സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തുവരും. UAE-യിലേക്ക് അന്വേഷണം നീളുമ്പോൾ തന്നെയാണ് കേരളത്തിൽ സ്വപ്നയുടെ അടുപ്പക്കാരെന്ന് പറയപ്പെടുന്ന ചിലരെക്കുറിച്ചുള്ള ചില വാർത്തകളും അത് സംബന്ധിച്ച് വെടിപൊട്ടുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഉന്നത സ്വാധീനമുള്ള വ്യക്തി എന്ന് പറയുന്ന വ്യക്തിയെ ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്താൽ കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ തിരിച്ചടിയുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇയാളിൽ നിന്ന് നിർണായക വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് കേസിനിടയിൽ ബന്ധപ്പെട്ടവരെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തുവരും. തനിക്ക് ആരൊക്കെയായി അടുപ്പമുണ്ട് അല്ലെങ്കിൽ ആരൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് സ്വപ്ന മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴി കോടതിയിൽ ഹാജരാക്കണമെന്ന് സ്വപ്ന തന്നെ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇക്കാര്യം കോടതിയിലെത്തിയത്. സീൽ ചെയ്ത കവറിലാണ് സ്വപ്നയുടെ മൊഴി കോടതിയിൽ ഹാജരാക്കിയത്. ഇത് അസാധാരണ നടപടി തന്നെയാണ്. സ്വപ്ന സുരേഷിന്റെ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട ഹർജി കോടതി പരിഗണിക്കവേ ഒരു കാര്യം ചോദിച്ചിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ എങ്ങനെയാണ് UAE നിലനിൽക്കുക? അത് നികുതി വെട്ടിപ്പല്ലേ എന്നാണ് ചോദിച്ചത്. ആ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിനിടെ കോടതിയുടെ ഈ ചോദ്യത്തോട് ഇങ്ങനെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പ്രതികരണം. 20 തവണയായി 200 കിലോഗ്രാമിലേറെ സ്വർണം കടത്തി എന്നാണ് അഡീഷണൽ സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കിയത്. ഒരാൾ ഒരു തവണ സ്വർണം കടത്തുന്നത് പോലെയല്ല തുടർച്ചയായ കടത്ത് എന്നും കോടതിയിൽ വ്യക്തമാക്കി കഴിഞ്ഞു. സംഘത്തിന്റെ സ്വർണ്ണക്കടത്ത് രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്നതാണ്. സാമ്പത്തിക സുരക്ഷയെ ബാധിക്കുന്ന പ്രവർത്തികൾ ഭീകരവാദ പ്രവർത്തനത്തിന്റെ പരിധിയിലാണ് വരിക. ഈ വാദങ്ങൾ തന്നെയാണ് അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ജാമ്യ ഹർജിയിലെ വാദം ഇന്നുകൊണ്ട് തീരില്ല, അത് മറ്റന്നാൾ വരെ തുടരും. NIA-യുടെ കേസ് ഡയറിയും കേസിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡിജിറ്റൽ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ട്. ഇതെല്ലാം തന്നെ കോടതി പരിശോധിക്കുമ്പോൾ നിർണായകമായ ചില കാര്യങ്ങൾ കൂടി പുറത്തുവരും. എന്തായാലും തീവ്രവാദ സ്വഭാവമുള്ള ഗ്രൂപ്പുകളിലേക്ക് പണം എത്തുന്നു എന്ന് നേരത്തെ തന്നെ NIA കോടതിയിൽ വാദിച്ചിരുന്നു. ഇതോടുകൂടിയാണ് അന്വേഷണ പുരോഗതി വിശദീകരിക്കുന്ന കേസ് ഡയറി ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടത്. റമീസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നും ശിവശങ്കറിന്റെ ഫ്ളാറ്റിലടക്കം എത്തിച്ചുള്ള തെളിവെടുപ്പിലും നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു കഴിഞ്ഞു. ഒപ്പമാണ് ഈ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട ചില ഉന്നത നേതാക്കളുടെ പേരുകൾ കൂടി സീൽ വെച്ച കവറിൽ കോടതിയിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ട്വിസ്റ്റുകളാണ് ദിനംപ്രതി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയ കേരളത്തെ തന്നെ പിടിച്ചു കുലുക്കുന്നതുമാണ്.